satisfying sound. Knuckle cracking. സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് 50% മനുഷ്യരും നക്കിൾ ക്രാക്കിംഗ് ചെയ്യാറുണ്ട്. ആ സൗണ്ട് എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷെ എന്തായിരിക്കും ഈ പ്രതിഭാസത്തിന് പിന്നിലെ കാരണം? വാട്ട് മേക്സ് ദിസ് സൗണ്ട്? നക്കിൾ ക്രാക്കിംഗ് ചെയ്യുമ്പോൾ സിനോവിയൽ ഫ്ലൂയിഡിലേക്ക് ബേസ്റ്റ് ആവുന്ന ബബിൾസ് ആണ് ഈ ശബ്ദത്തിന് പിന്നിലെ കാരണം. ജോയിന്റ് മൂവ്മെന്റിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലൂബ്രിക്കന്റ് ആണ് സിനോവിയൽ ഫ്ലൂയിഡ്. ബട്ട് ഡസ് ദിസ് അഫക്ട് അവർ ജോയിന്റ്സ്? ഡൊണാൾഡ് എൽ അങ്കർ എന്നൊരു റിസർച്ചർ ഒരു എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്തു. ഒരു ദിവസം 2 പ്രാവശ്യം തന്റെ ശരീരത്തിലെ ഒരു കൈയിൽ അദ്ദേഹം നക്കിൾസ് ക്രാക്ക് ചെയ്തു. ആൻഡ് ഹി കണ്ടിന്യൂഡ് ദിസ് പ്രോസസ് ഫോർ 60 years. 60 വർഷങ്ങൾക്ക് ശേഷം 2 കൈകളുടെയും ആർത്രൈറ്റിസിന്റെ കണ്ടീഷൻ അറിയാനായി ഹി ടുക്ക് ആൻ MRI. പക്ഷേ 2 കൈയിലെയും ആർത്രൈറ്റിസിന് പ്രത്യേകിച്ച് ഒരു ഡിഫറൻസും ഉണ്ടായിരുന്നില്ല. പിന്നീട് വിപുലമായി നടന്ന പല സ്റ്റഡീസും വ്യക്തമാക്കുന്നത് നക്കിൾ ക്രാക്കിങ്ങും ആർത്രൈറ്റിസും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്നാണ്. നക്കിൾ ക്രാക്കിങ്ങിനെ കുറിച്ചുള്ള ഒരുപാട് സൂപ്പർസ്റ്റിഷ്യൻസ് പിന്നീട് തെറ്റാണെന്ന് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫോർ ആൻ എക്സാമ്പിൾ, നക്കിൾ ക്രാക്കിംഗ് ചെയ്യുന്നതിലൂടെ ജോയിന്റ്സിന്റെ മൊബിലിറ്റി കൂടുന്നില്ല, ടെൻഷൻ റിലീവ് ആവില്ല, സ്ട്രെച്ച് ആകില്ല. ഇറ്റ്സ് ജസ്റ്റ് റിലീസ് ഓഫ് നെർവസ് എനർജി. ഹെയർ ട്വെറിംഗ് പോലെ, ഫുഡ് ടാപ്പിംഗ് പോലെ ഒരു നെർവസ് എനർജി റിലീസ് മാത്രമാണ് നക്കിൾ ക്രാക്കിംഗ്. സോ ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ സയന്റിഫിക് സ്റ്റഡീസും വെച്ച് ഉറപ്പിച്ച് പറയാൻ സാധിക്കും നക്കിൾ ക്രാക്കിംഗ് നമ്മുടെ ശരീരത്തിന് ഒരു ഹാമും ഉണ്ടാക്കുന്നില്ല. ബട്ട് സ്ട്രെസ് ഈ ഹാബിറ്റിന്റെ അഡിക്ഷൻ വർദ്ധിപ്പിച്ചേക്കാം. This knuckle cracking addiction could be an underlying sign of high stress. So നിങ്ങൾ unconscious ആയി പലപ്പോഴുമായി knuckle cracking ചെയ്യാറുണ്ടെങ്കിൽ find out the reason for your stress and deal with it.